ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ തന്ന പ്രവർത്തനങ്ങളൊക്കെ എല്ലാവരും ചെയ്തോ? ചെയ്തു അല്ലേ? മിടുക്ക്. കടങ്കഥകളുടെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞോ? ടീച്ചറേ, ടീച്ചർ തന്ന കടങ്കഥകളുടെ ഉത്തരങ്ങൾ ഞാൻ കൂട്ടുകാരോട് പറയട്ടെ. നാല് കാരുണ്ട്, നടുകുണ്ട് മുതുകുണ്ട്, നായക്ക് തിന്നാൻ ഇറച്ചിയില്ല. ഉത്തരം കസേര. ചുവന്ന സഞ്ചിയിൽ ചില്ലറ പൈസ. ഉത്തരം ബറ്റൻ മുളക്. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. ഉത്തരം ചീര. ഇനിയും ധാരാളം കടങ്കഥകൾ ഞാൻ കണ്ടെത്തി എൻ്റെ ശേഖരണ പുസ്തകത്തിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് കഴിഞ്ഞ ക്ലാസ്സിലെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ടീച്ചർ പറഞ്ഞിരുന്നല്ലോ, അത് തന്നെ. പാഠഭാഗം വായിക്കണം. എങ്ങനെ വായിച്ചു? ആശയം ഉൾക്കൊണ്ട് വായിച്ചോ? ഭാവത്തോടെ, ഒഴുക്കോടെ വായിച്ചു അല്ലേ? മിടുക്ക്. നമ്മൾ വള്ളംകളിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞ് നിർത്തിയിരിക്കുമായിരുന്നു അല്ലേ? ആരാ വിജയിച്ചതെന്ന് കണ്ടോ? ഇല്ല, ചിലരൊക്കെ ആകാംക്ഷ കൊണ്ട് ബാക്കി ഭാഗം കൂടി വായിച്ചിട്ടുണ്ട് അല്ലേ? എന്നാലും നമുക്കതൊന്ന് നോക്കിയാലോ? ഒന്ന് വായിച്ചു നോക്കാമല്ലേ? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. ഇന്നാരാ ഉറക്കെ വായിക്കുക? ഹാഫിസാണോ? ഹാഫിസ് ഉറക്കെ വായിച്ചോളൂ. മറ്റുള്ളവരെല്ലാവരും കൂടെ വായിക്കണം കേട്ടോ. മിടുക്കർ, പാഠപുസ്തകം എടുത്തോളൂ. പാഠപുസ്തകം കയ്യിലില്ലാത്തവർ സ്ക്രീനിലേക്ക് നോക്കാൻ മറക്കണ്ട കേട്ടോ. ചുണ്ടും വള്ളങ്ങൾ ലക്ഷ്യസ്ഥാനത്തെ സമീപിക്കാറായി കഴിഞ്ഞിരുന്നു. ആ തുല്യശക്തികൾ മിന്നൽ വേഗത്തിൽ ഇരമ്പി കുതിച്ചാണ് വന്നത്. ആ വരവ് കണ്ട് പണ്ഡിറ്റ്ജി രോമാഞ്ചത്തോടെ തുള്ളിച്ചാടി. തുഴക്കാരുടെ ആയത്തിനൊപ്പിച്ച് അദ്ദേഹവും താളം ചവിട്ടി. കായലോരം ഹർഷാരവത്തിൽ മുങ്ങി. അവിടം വള്ളപ്പാട്ടിന്റെ താളമേളങ്ങളിൽ അലിഞ്ഞു ചേർന്നു. ഒന്നാമത്തെ ട്രാക്കിലൂടെ ഒരു പടക്കുതിരയെ പോലെ പറന്നു വന്നത് നടഭാഗം ചുണ്ടനായിരുന്നു. ആ ജലരാജൻ വിജയക്കൊടി വാങ്ങി വള്ളത്തിൽ നാട്ടി. നടുഭാഗത്തിന്റെ ക്യാപ്റ്റൻ പണ്ഡിറ്റ്ജിയുടെ വക സമ്മാനം ഏറ്റുവാങ്ങി. ഒരു ചുണ്ടൻ വള്ളത്തിന്റെ ആകൃതിയിലുള്ളതായിരുന്നു ആ ട്രോഫി. അനന്തരം ചുണ്ടൻ വള്ളങ്ങളെല്ലാം നെഹ്റുവിന്റെ മുൻപിൽ അണിനിരന്നു. എന്നിട്ടവ ആഹ്ലാദ പ്രകടനം നടത്തി. ആ രംഗം അദ്ദേഹത്തെ അത്യന്തം രസിപ്പിച്ചു. ഒരു ചുണ്ടൻ വള്ളത്തിൽ കയറാനും നെഹ്റു ആഗ്രഹിക്കാതിരുന്നില്ല. ആ സമയം നടുഭാഗം ചുണ്ടൻ മണ്ഡപത്തെ സമീപിക്കുന്നത് അദ്ദേഹം കണ്ടു. വിജയലഹരിയിൽ പുളകമണിഞ്ഞാണ് നടുഭാഗം നിന്നിരുന്നത്. ആ സൗന്ദര്യ ആരാധകൻ അതിൽ ചാടിക്കയറാൻ ആഞ്ഞടുത്തു. അദ്ദേഹത്തെ തടയാൻ ആരും ധൈര്യപ്പെട്ടില്ല. എല്ലാ മുഖങ്ങളിലും ഉത്കണ്ഠ നിഴലിച്ചു. ഒരു നിമിഷം പിന്നെ താമസിച്ചില്ല, പണ്ഡിറ്റ്ജി നടുഭാഗം ചുണ്ടനിൽ ചാടിക്കയറി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും വഹിച്ചുകൊണ്ട് നടുഭാഗം ചുണ്ടൻ മുന്നോട്ടാഞ്ഞു. അദ്ദേഹം പുന്നമടക്കായലിലൂടെ ഒരു ഉല്ലാസയാത്ര നടത്തി. മറ്റു ചുണ്ടൻ വള്ളങ്ങളും നിരവധി ബോട്ടുകളും ആ യാത്രയ്ക്ക് അകമ്പടി സേവിച്ചു. അപ്പോൾ ആർപ്പുവിളികളും ആരവങ്ങളും കൊട്ടും പാട്ടും എല്ലാം ഉയങ്ങി. അത് കേട്ട് പുന്നമടക്കായലിലെ കൊച്ചോളങ്ങൾ പോലും പുളകച്ചാർ തണിഞ്ഞു. കുട്ടനാട്ടുകാർ നെഹ്റുവിന് നൽകിയ ആ വരവേൽപ്പ് ഒരു ജലമേളയ്ക്ക് നന്ദി കുറിച്ചു. അതാണ് ആവേശോജ്വലമായ നെഹ്റു ട്രോഫി വള്ളംകളി. ഹാഫിസ് വായിച്ചത് എല്ലാവരും കേട്ടോ? എല്ലാവരുടെ മുഖത്തും ഒരു ചിരിയും ഉത്സാഹവും ഒക്കെ കാണുന്നുണ്ട്. ആരാണ് മത്സരത്തിൽ വിജയിച്ചത്? അതെ, നടുഭാഗം ചുണ്ടനല്ലേ? ശരിയാണ്, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ഒന്നിച്ചൊരു യാത്ര എല്ലാ ദിവസവും പതിവുള്ളതല്ലേ? വരികളിലൂടെയുള്ള യാത്ര നമുക്ക് ഒന്നിച്ചൊന്ന് വായിച്ചാലോ? ശരി. അപ്പോഴേക്കും ചുണ്ടൻ വള്ളങ്ങൾ ലക്ഷ്യസ്ഥാനത്തെ സമീപിക്കാറായി കഴിഞ്ഞിരുന്നു. ആ തുല്യശക്തികൾ മിന്നൽ വേഗത്തിൽ ഇരമ്പി കുതിച്ചാണ് വന്നത്. ആ വരവ് കണ്ട് പണ്ഡിറ്റ്ജി രോമാഞ്ചത്തോടെ തുള്ളിച്ചാടി. തുഴക്കാരുടെ ആയത്തിനൊപ്പിച്ച് അദ്ദേഹവും താളം ചവിട്ടി. കായലോരം ഹർഷാരവത്തിൽ മുങ്ങി. അവിടം വള്ളപ്പാട്ടിൻ്റെ താളമേളങ്ങളിൽ അലിഞ്ഞു ചേർന്നു. ഒന്നാമത്തെ ട്രാക്കിലൂടെ ഒരു പടക്കുതിരയെ പോലെ പറന്നു വന്നത് നടുഭാഗം ചുണ്ടനായിരുന്നു.
ആ ജലരാജൻ വിജയക്കൊടി വാങ്ങി വള്ളത്തിൽ നാട്ടി. നടുഭാഗത്തിൻ്റെ ക്യാപ്റ്റൻ പണ്ഡിറ്റ്ജിയുടെ വക സമ്മാനം ഏറ്റുവാങ്ങി. ഒരു ചുണ്ടൻ വള്ളത്തിൻ്റെ ആകൃതിയിലുള്ളതായിരുന്നു ആ ട്രോഫി. അനന്തരം ചുണ്ടൻ വള്ളങ്ങളെല്ലാം നെഹ്റുവിൻ്റെ മുൻപിൽ അണിനിരന്നു. എന്നിട്ട് അവ ആഹ്ലാദ പ്രകടനം നടത്തി. ആ രംഗം അദ്ദേഹത്തെ അത്യന്തം രസിപ്പിച്ചു. ഒരു ചുണ്ടൻ വള്ളത്തിൽ കയറാനും നെഹ്റു ആഗ്രഹിക്കാതിരുന്നില്ല. ആ സമയം നടുഭാഗം ചുണ്ടൻ മണ്ഡപത്തെ സമീപിക്കുന്നത് അദ്ദേഹം കണ്ടു. വിജയലഹരിയിൽ പുളകമണിഞ്ഞാണ് നടുഭാഗം നിന്നിരുന്നത്. ആ സൗന്ദര്യ ആരാധകൻ അതിൽ ചാടിക്കയറാൻ ആഞ്ഞടുത്തു. അദ്ദേഹത്തെ തടയാൻ ആരും ധൈര്യപ്പെട്ടില്ല. എല്ലാ മുഖങ്ങളിലും ഉത്കണ്ഠ നിഴലിച്ചു. ഒരു നിമിഷം, പിന്നെ താമസിച്ചില്ല, പണ്ഡിറ്റ്ജി നടുഭാഗം ചുണ്ടനിൽ ചാടിക്കയറി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും വഹിച്ചുകൊണ്ട് നടുഭാഗം ചുണ്ടൻ മുന്നോട്ടാഞ്ഞു. അദ്ദേഹം പുന്നമടക്കായലിലൂടെ ഒരു ഉല്ലാസയാത്ര നടത്തി. മറ്റു ചുണ്ടൻ വള്ളങ്ങളും നിരവധി ബോട്ടുകളും ആ യാത്രയ്ക്ക് അകമ്പടി സേവിച്ചു. അപ്പോൾ ആർപ്പുവിളികളും ആരവങ്ങളും കൊട്ടും പാട്ടും എല്ലാം മുഴങ്ങി. അത് കേട്ട് പുന്നമടക്കായലിലെ കൊച്ചോളങ്ങൾ പോലും പുളകച്ചാർത്തണിഞ്ഞു. കുട്ടനാട്ടുകാർ നെഹ്റുവിന് നൽകിയ ആ വരവേൽപ്പ് ഒരു ജലമേളയ്ക്ക് നാന്ദി കുറിച്ചു. അതാണ് ആവേശോജ്വലമായ നെഹ്റു ട്രോഫി വള്ളംകളി. പാഠഭാഗം വായിച്ചപ്പോൾ തന്നെ നമുക്ക് ഉത്സാഹം ഉണ്ടായല്ലേ. അപ്പോൾ വള്ളംകളി നേരിട്ട് കണ്ടുകൊണ്ടിരുന്ന നെഹ്റുവിൻ്റെ കാര്യം പറയാനുണ്ടോ? ഇല്ല. ആട്ടെ, വള്ളംകളി കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം നെഹ്റു എങ്ങനെയാണ് പ്രകടിപ്പിച്ചതെന്നൊന്ന് പറയാമോ? ആ, മോൻ പറഞ്ഞത് ശരിയാണ്. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ തുള്ളിച്ചാടി അല്ലേ? എന്നിട്ടോ? ആ, ആവേശം കൊണ്ട് അടുത്ത് കണ്ട ഒരു കസേരയിൽ അദ്ദേഹം ചാടിക്കയറി. എന്നിട്ടോ? തുഴക്കാരുടെ താളത്തിനൊത്ത് ആ അദ്ദേഹവും ആ ആയത്തിൽ താളം ചവിട്ടി അല്ലേ? മിടുക്ക. അദ്ദേഹത്തെ പോലെ നമുക്കും ഉത്സാഹം തോന്നി അല്ലേ? ഇനി ടീച്ചർ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. പുന്നമടക്കായലിലെ കൊച്ചോളങ്ങൾ പോലും പുളകച്ചാർത്തണിഞ്ഞു എന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞത്? ആ വിജയിയായ നടുഭാഗം ചുണ്ടൻ മണ്ഡപത്തോടടുക്കുന്നത് കണ്ടപ്പോൾ നെഹ്റുജിക്ക് അതിനുള്ളിലേക്ക് കയറിയാലോ എന്ന് തോന്നി അല്ലേ? സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം അവഗണിച്ച് അദ്ദേഹം അതിനുള്ളിലേക്ക് ചാടിക്കയറി. ഇത് കണ്ടപ്പോഴോ മറ്റു വള്ളങ്ങൾക്കും ഉത്സാഹമായി. അവരും നടുഭാഗം ചുണ്ടനെ അനുഗമിച്ചു. നെഹ്റുവുമൊത്ത് അവർ പുന്നമടക്കായലിലൂടെ ഒരു ഉല്ലാസയാത്ര നടത്തി അല്ലേ? മിടുക്ക്, നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ടീച്ചർ ഒരു ചിത്രം കാണിക്കട്ടെ. ഇത്തിരി പഴയ ചിത്രമാണ് കേട്ടോ. ഏത് ചിത്രമാണെന്ന് നിങ്ങൾ പറയണം. സ്ക്രീനിലേക്കൊന്ന് നോക്കൂ. ചിത്രം ഏതാണെന്ന് മനസ്സിലായോ? ആരെയാ ചിത്രത്തിലുള്ള ഒരാളെ നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. അതാരായിരുന്നു? ആ, നമ്മുടെ പ്രിയപ്പെട്ട ചാച്ചാജി അല്ലേ. അദ്ദേഹം ആർക്കോ ഒരു സമ്മാനം കൊടുക്കുന്ന ചിത്രമാണ്. ഒരു പഴയ ചിത്രമാണ് അല്ലേ. 1952 ആ നമ്മളിപ്പോൾ വായിച്ച നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വിജയിയായ നടുഭാഗം ചുണ്ടന് അദ്ദേഹം ട്രോഫി നൽകുന്ന ചിത്രമാണിത്. നോക്കൂ, അദ്ദേഹത്തിന് വള്ളംകളി കണ്ടപ്പോൾ തന്നെ ഉത്സാഹം തോന്നി അല്ലേ. നമുക്കും ഉത്സാഹം തോന്നി. കളികൾ എപ്പോഴും നമ്മുടെ ഉത്സാഹം വർദ്ധിപ്പിക്കും അല്ലേ. അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെപ്പോലെ തുള്ളിച്ചാടുകയും നടുഭാഗം ചുണ്ടനിൽ ചാടിക്കയറി ഉല്ലാസയാത്ര നടത്തുകയൊക്കെ ചെയ്തു അല്ലേ. 1952 അദ്ദേഹം കേരളം സന്ദർശിക്കുന്നതിനോടനുബന്ധിച്ച് നമ്മുടെ കേരള സർക്കാർ അദ്ദേഹത്തോടുള്ള ആദര സൂചകമായി സംഘടിപ്പിച്ച ജലമേളയായിരുന്നു ഇപ്പോൾ നമ്മൾ വായിച്ച ഭാഗം.
അദ്ദേഹത്തിൻ്റെ ആവേശവും ഉത്സാഹവും നമ്മുടെ കൊച്ചു കേരളത്തിലെ എല്ലാവർക്കും അഭിമാനം നൽകുന്ന ഒന്നായി മാറി അല്ലേ. നമ്മുടെ വള്ളംകളി അദ്ദേഹത്തിന് ഒത്തിരി ഇഷ്ടമായി അല്ലേ. അദ്ദേഹം വളരെ സന്തോഷവാനായിരുന്നു. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചരിത്രത്തെക്കുറിച്ച് ഒരു മാഷിന് നമ്മോട് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് തോന്നുന്നു. നമുക്കതൊന്ന് കേട്ടിട്ട് വന്നാലോ. 1952 ഡിസംബർ 27 തീയതിയായിരുന്നു നെഹ്റുവിൻ്റെ സാന്നിധ്യത്തിൽ ആദ്യത്തെ വള്ളംകളി നടന്നത്. ഡൽഹിയിലെത്തിയ ശേഷം സ്വന്തം കയ്യൊപ്പോടുകൂടി വെള്ളിയിൽ തീർത്ത ചുണ്ടൻ വള്ളത്തിന്റെ മാതൃക നെഹ്റു അയച്ചു കൊടുത്തു. ഈ മാതൃകയാണ് വിജയികൾക്ക് നൽകുന്ന നെഹ്റു ട്രോഫി. തുടക്കത്തിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നായിരുന്നു ഈ വള്ളംകളി അറിയപ്പെട്ടിരുന്നത്. 1969 ജൂൺ 1 കൂടിയ വള്ളംകളി സമിതി നെഹ്റുവിനോടുള്ള ആദരസൂചകമായി നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് ഈ ജലമേളയ്ക്ക് പേര് നൽകി. തുടർന്ന് സൗകര്യത്തിനായി നെഹ്റു ട്രോഫി വള്ളംകളി ആഗസ്റ്റ് 2 രണ്ടാം ശനിയാഴ്ചയിലേക്ക് മാറ്റപ്പെട്ടു. ഇത് നടക്കുന്നത് വേമ്പനാട് കായലിന്റെ ഭാഗമായ പുന്നമട കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ജലമേള നടക്കുന്നത്. ആ മാഷ് എന്താ പറഞ്ഞത്? ആ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് നൽകുന്ന ട്രോഫി അദ്ദേഹത്തിന്റെ കയ്യൊപ്പോടുകൂടി അദ്ദേഹം അയച്ചു തന്ന ചുണ്ടൻ വള്ളത്തിന്റെ മാതൃകയിലുള്ളതാണെന്ന് അല്ലേ. ചുണ്ടൻ വള്ളങ്ങളെ കുറിച്ച് ഒത്തിരി ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ടെന്ന് ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ. എന്നാലേ ഇന്ന് ചുണ്ടൻ വള്ളങ്ങളെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറയുന്നത് ടീച്ചറല്ല കേട്ടോ, ഒരാളിവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ. അദ്ദേഹം പറയുന്നത് കേട്ടാലോ. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നതേ ചുണ്ടൻ വള്ളങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഒരു കഥയാണ്. ചെമ്പകശ്ശേരി രാജാവും കായംകുളം രാജാവും തമ്മിൽ യുദ്ധങ്ങൾ പതിവായിരുന്നു. ഒരിക്കൽ ചെമ്പകശ്ശേരി രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം കോയിൽമുക്ക് ആശാരി കുടുംബത്തിൽപ്പെട്ട ഒരു ആശാരി യുദ്ധവീരന്മാരെയും പടക്കോപ്പുകളെയും മറ്റും കൊണ്ടുപോകാനായി ഒരു ചുണ്ടൻ വള്ളം നിർമ്മിച്ചു നൽകി. ചുണ്ടൻ വള്ളത്തിൽ യുദ്ധത്തിനെത്തിയ ചെമ്പകശ്ശേരി രാജാവിൻ്റെ സൈന്യത്തെ കണ്ട് കായംകുളം രാജാവിൻ്റെ സൈന്യം അമ്പരന്നു. ചെമ്പകശ്ശേരി രാജാവിൻ്റെ സൈന്യമെത്തിയത് ഒരു വള്ളത്തിലാണെന്നും അത് ഒരു സാധാരണ വള്ളമല്ലെന്നും ഏറെ നേരം കഴിഞ്ഞാണ് കായംകുളം രാജാവിൻ്റെ സൈന്യം മനസ്സിലാക്കിയത്. ആ വള്ളം പണിത ആശാരിയെ രഹസ്യമായി കായംകുളം രാജാവ് തട്ടിക്കൊണ്ടുപോയി തടവിലാക്കി. ഒടുവിൽ ഒരു ചുണ്ടൻ വള്ളം കായംകുളം രാജാവിന് വേണ്ടിയും തയ്യാറാക്കേണ്ടി വന്നു ആശാരിക്ക്. ഇതറിഞ്ഞ ചെമ്പകശ്ശേരി രാജാവിന് അരിശമായി. ശത്രുരാജ്യത്തിന് വള്ളം ഉണ്ടാക്കി കൊടുത്ത ആശാരിയെ നിയമ നടപടികൾക്ക് വിധേയനാക്കാൻ രാജാവ് കൽപ്പിച്ചു. ആശാരി വിനയത്തോടെ ചെമ്പകശ്ശേരി രാജാവിനോട് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. മഹാരാജാവെ, ഞാൻ അങ്ങേക്ക് വേണ്ടി തയ്യാറാക്കിയ ചുണ്ടൻ വള്ളം ഒരു വെടി പൊട്ടിക്കുമ്പോൾ ഒരടി മുന്നാക്കം നീങ്ങുന്ന രീതിയിലും കായംകുളം രാജാവിന് വേണ്ടി തയ്യാറാക്കിയ ചുണ്ടൻ വള്ളം ഒരു വെടി പൊട്ടിക്കുമ്പോൾ ഒരടി പിന്നാക്കം നീങ്ങുന്ന രീതിയിലുമാണ്. ഇതു കേട്ട ചെമ്പകശ്ശേരി രാജാവ് ആശാരിയുടെ ദേശസ്നേഹം മനസ്സിലാക്കി ധാരാളം സമ്മാനങ്ങൾ നൽകി ആ ബുദ്ധിമാനെ യാത്രയാക്കി. കഥ കേട്ടോ, ഇഷ്ടമായോ? ചുണ്ടൻ വള്ളങ്ങളെക്കുറിച്ച് എന്തൊക്കെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കേട്ടത് അല്ലേ. നെഹ്റു ട്രോഫിയെ വള്ളംകളിയെക്കുറിച്ചും ചുണ്ടൻ വള്ളങ്ങളെക്കുറിച്ചും നമുക്കറിയാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇന്ന് കേട്ടു അല്ലേ.
ചുണ്ടൻ വള്ളങ്ങൾ നിസാരക്കാരല്ലെന്ന് മനസ്സിലായില്ലേ? ചുണ്ടൻ വള്ളങ്ങൾ വെള്ളത്തിലൂടെ ചീറി പാഞ്ഞു വരുന്ന കാഴ്ച ഓ എന്ത് രസമായിരിക്കും അല്ലേ? ഇതുപോലൊരു വാക്യം നമ്മുടെ പാഠപുസ്തകത്തിൽ എവിടെയോ നമ്മളൊന്ന് വായിച്ചല്ലോ. കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ? ഒന്ന് നോക്കിയേ, പാഠപുസ്തകത്തിൽ ആ ഭാഗം കിട്ടിയോ? ഒന്ന് വായിച്ചേ. ആ, എട്ട് ചുണ്ടൻ വള്ളങ്ങൾ ഇടിമിന്നൽ മാതിരി ചീറിപ്പാഞ്ഞു. അതല്ലേ വാക്യം? ചീറിപ്പായുക എന്ന് വെച്ചാൽ എന്തായിരിക്കും കൂട്ടുകാരെ? ആ, വേഗത്തിൽ പോവുക അല്ലേ? ആ, വളരെ വേഗത്തിൽ പോവുക. വളരെ വേഗത്തിൽ പോകുമ്പോഴാണ് ചീറിപ്പായുക എന്ന് പറയുക അല്ലേ? വേഗതയെ സൂചിപ്പിക്കുന്ന ഒരു പദം. ഇനിയും വേഗതയെ സൂചിപ്പിക്കുന്ന മറ്റു ചില പദങ്ങൾ കൂടി നമ്മൾ വായിച്ചിട്ടുണ്ട്. ഓർക്കുന്നോ? ഓർക്കുന്നില്ല അല്ലേ? സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഭാഗം ഒന്ന് നോക്കൂ. വേഗതയെ സൂചിപ്പിക്കുന്ന ഏതെങ്കിലും പദങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞോ? ഏത് പദമാണ് കണ്ടെത്തിയത്? ഇരമ്പിക്കുതിച്ച്. ശരിയാണ്, വേഗതയെ സൂചിപ്പിക്കുന്ന മറ്റൊരു പദം അല്ലേ? ഇനിയോ? ആ, അവിടെ ആരോ പറഞ്ഞു മിന്നൽ വേഗത്തിൽ. മിന്നലിൻ്റെ വേഗത്തിൽ, അതും വേഗതയെ സൂചിപ്പിക്കുന്ന പദമാണല്ലേ? ഇനിയുമുണ്ടല്ലോ. ആ, പറന്നു വന്നത് ചുണ്ടൻ വള്ളത്തെക്കുറിച്ചാണ് പറഞ്ഞതല്ലേ? ചുണ്ടൻ വള്ളം പറന്നു വന്നു എന്നാണോ ആ പറഞ്ഞത്? അല്ല, വേഗത്തിൽ വന്നു എന്നാണല്ലേ. മിടുക്കർ. ടീച്ചർ പറയാത്ത ഇനിയും പദങ്ങൾ വേഗതയെ സൂചിപ്പിക്കുന്ന പദങ്ങൾ നമ്മുടെ ഈ പാഠഭാഗത്തിലുണ്ട്. കൂട്ടുകാർ പാഠഭാഗം വായിക്കുമ്പോൾ ആ പദങ്ങൾ കൂടി കണ്ടെത്തണം. മറ്റൊരു കാര്യം പറയട്ടെ, സന്തോഷത്തെ സൂചിപ്പിക്കുന്ന ചില പദങ്ങളും ഈ പാഠഭാഗത്തിലില്ലേ? സന്തോഷപ്രകടനത്തെ സൂചിപ്പിക്കുന്ന ചില പദങ്ങൾ. ആ, ജയഘോഷം. അവിടെ വേറൊരാൾ മറ്റൊരു വാക്ക് പറഞ്ഞല്ലോ, അതെന്തായിരുന്നു? ആഹ്ലാദാരവം അല്ലേ? മിടുക്ക. സന്തോഷത്തെ സൂചിപ്പിക്കുന്ന, സന്തോഷപ്രകടനത്തെ സൂചിപ്പിക്കുന്ന ഇനിയും പദങ്ങൾ പാഠഭാഗത്തുണ്ട് കേട്ടോ. വേഗതയെ സൂചിപ്പിക്കുന്ന പദങ്ങളും സന്തോഷപ്രകടനത്തെ സൂചിപ്പിക്കുന്ന പദങ്ങളും ശബ്ദത്തെ സൂചിപ്പിക്കുന്ന പദങ്ങളും ഈ പാഠഭാഗത്ത് നിന്ന് നോക്കി നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കണം കേട്ടോ. പാഠഭാഗം പല പ്രാവശ്യം വായിച്ചാലേ നമുക്ക് വേഗതയെ സൂചിപ്പിക്കുന്ന പദങ്ങളും ശബ്ദത്തെ സൂചിപ്പിക്കുന്ന പദങ്ങളും സന്തോഷപ്രകടനത്തെ സൂചിപ്പിക്കുന്ന പദങ്ങളും കിട്ടുകയുള്ളൂ. എല്ലാവരും വായിച്ച് നോട്ട്ബുക്കിലേക്ക് എഴുതാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു കാര്യം കൂടി ചെയ്യാനുണ്ട് കേട്ടോ. ടീച്ചർ ഒരു പദം പറയട്ടെ, പാഠഭാഗത്തിൽ എവിടെയാണ് ആ പദം എന്ന് കൂട്ടുകാർ കണ്ടെത്തണം. നാന്ദി കുറിക്കുക. ടീച്ചർ കുറച്ച് സമയം തരാം. പാഠഭാഗത്തിൽ എവിടെയാണ് നാന്ദി കുറിക്കുക എന്ന പദമെന്ന് പെട്ടെന്നൊന്ന് കണ്ടെത്തിയേ. കണ്ടെത്തിയോ? ആ, വായിച്ചോളൂ. ആ വരവേൽപ്പ് ഒരു ജലമേളയ്ക്ക് നാന്ദി കുറിച്ചു. പാഠപുസ്തകത്തിലെ വാക്യമാണല്ലേ. എന്തായിരുന്നു? ആ വരവേൽപ്പ് ഒരു ജലമേളയ്ക്ക് നാന്ദി കുറിച്ചു. നാന്ദി കുറിച്ചു എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ ആരോ പറഞ്ഞിട്ടുണ്ട്. അതെ, തുടക്കം കുറിക്കുക, ആരംഭം കുറിക്കുക അല്ലേ. നാന്ദി കുറിച്ചു എന്ന പദം ഉപയോഗിച്ചുള്ള ഒരു വാക്യം നമ്മൾ പാഠപുസ്തകത്തിൽ കണ്ടു അല്ലേ. കൂട്ടുകാർക്ക് മറ്റൊരു വാക്യം കൂടി ഉണ്ടാക്കിക്കൂടെ? ഉണ്ടാക്കാം അല്ലേ. ടീച്ചറ് മറ്റു ചില പദങ്ങൾ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നോക്കി പാഠപുസ്തകത്തിൽ ആ പദങ്ങൾ എവിടെയാണ് വരുന്നതെന്നുള്ള വാക്യവും നോട്ട്ബുക്കിലേക്ക് എടുത്തെഴുതണം. നിങ്ങൾ സ്വന്തമായി നിർമ്മിച്ച ഒരു വാക്യം കൂടി അതിനോടൊപ്പം ചേർക്കണം. തയ്യാറാണോ? അടുത്ത ദിവസം ടീച്ചർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ നിങ്ങൾ നിർമ്മിച്ച വാക്യങ്ങൾ വായിച്ച് കേൾപ്പിക്കാൻ മറക്കരുത് കേട്ടോ.
നമ്മളിന്ന് ഈ പാഠഭാഗത്തിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ തന്നെ ഭാഗമായ വള്ളംകളിയെക്കുറിച്ച് ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു അല്ലേ. നമുക്കറിയാത്ത ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. കളികൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം. കളികൾ ശരീരത്തിനും മനസ്സിനും നൽകുന്ന ഉന്മേഷം നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാവുന്നതല്ല. നമ്മുടെ രോഗത്തെ അകറ്റി നിർത്താനും നമ്മുടെ ശരീരത്തിന് നല്ല ഊർജം നൽകാനും നമ്മുടെ ബുദ്ധിശക്തി ഉണർത്താനും ഒക്കെ ഈ കളികൾ വഹിക്കുന്ന പ്രാധാന്യം പറഞ്ഞു തീർക്കാൻ കഴിയുന്നതാണോ? അല്ല അല്ലേ. കൂട്ടുകാരിപ്പോൾ ആകെ വിഷമിച്ചിരിക്കുകയായിരിക്കും. കൂട്ടുകാരത്തുള്ള കളികൾ പറ്റുന്നില്ല അല്ലേ, സ്കൂളിലൊന്നും കളിക്കാൻ കഴിയുന്നില്ല. വീട്ടിലും നമുക്ക് കളിക്കാൻ കഴിയുന്ന കളികളുണ്ട്. ആ നമ്മുടെ ബുദ്ധി ഉണർത്തുന്ന, നമ്മുടെ ചിന്തയുണർത്തുന്ന കളികൾ നമ്മൾ കളിക്കണം. കളികളിലൂടെയാണ് നമ്മുടെ ചിന്തയും ബുദ്ധിയും ഒക്കെ വളരുക. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മുടെ മിന്നു പൂമ്പാറ്റ വന്നിട്ട് നമ്മളെ ഒരു കളി പറഞ്ഞു തന്നല്ലോ. എന്തായിരുന്നു അത്? കടങ്കഥാപ്പായറ്റല്ലേ. ആ കടങ്കഥാപ്പായറ്റ് നമ്മുടെ ബുദ്ധിശക്തി വളർത്താനുള്ള, നമ്മുടെ ബുദ്ധിശക്തി കൂട്ടാനുള്ള ഒരു കളിയാണ്. അത്തരം കളികൾ നമുക്ക് ധാരാളമായിട്ട് വീട്ടിലും കളിക്കാം അല്ലേ. ചിന്തയെ ഉണർത്തുന്ന, ബുദ്ധിശക്തി ഉണർത്തുന്ന കളികൾ. ചിന്തയും ബുദ്ധിശക്തിയും മാത്രം ഉണർന്നാൽ മതിയോ? നമുക്ക് ശാരീരികമായിട്ട് കൂടി ആരോഗ്യം വേണ്ടേ? വ്യായാമവും അത്തരം വ്യായാമം ലഭിക്കുന്ന കളികളും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം. വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമായ ഒരു വിനോദത്തെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ കണ്ടത് അല്ലേ. വള്ളംകളി. വള്ളംകളി നിങ്ങൾ നേരിൽ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? അവരെങ്ങനെയാണ് വള്ളം തുഴയുന്നത്? ആ വഞ്ചിപ്പാട്ട് പാടുന്നതിൻ്റെ താളത്തിൽ ആ ആയത്തിനൊപ്പിച്ച് അല്ലേ അവർ തുഴയുന്നത്. എങ്ങനാ? വളരെ പതിയാണോ? അല്ല, അവർക്ക് ജയിക്കണമെന്നുള്ള ഉത്സാഹത്തോടുകൂടി നിരന്തരമായ പരിശ്രമത്തിലൂടെയും പരിശീലനത്തിലൂടെയുമാണ് അവർക്കിതിന് സാധിക്കുക. നമ്മളും കളിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? നിരന്തരമായ പരിശ്രമം വേണം. ഒരിക്കൽ തോറ്റ കളി പിന്നെ കളിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല അല്ലേ. അങ്ങനെയല്ല, നിരന്തരമായ പരിശ്രമം വേണം. മക്കളെ, ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് ഓർത്തു നോക്കിയേ. ആ പാഠഭാഗം വായിച്ചു, പിന്നെ അതിൽ രണ്ട് ചോദ്യം ടീച്ചർ തന്നില്ലേ, ആ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതാൻ മറക്കരുത് കേട്ടോ. പാഠഭാഗം മുഴുവനായിട്ട് പല പ്രാവശ്യം വായിച്ചു നോക്കണം. പുതിയ പദങ്ങൾ കണ്ടെത്തണം, നോട്ട്ബുക്കിലേക്ക് എഴുതണം. പിന്നെയോ, ആ വേഗത്തെ സൂചിപ്പിക്കുന്ന പദങ്ങളും ശബ്ദത്തെ സൂചിപ്പിക്കുന്ന പദങ്ങളും സന്തോഷപ്രകടനത്തെ സൂചിപ്പിക്കുന്ന പദങ്ങളുമെല്ലാം നോട്ട്ബുക്കിലേക്ക് കണ്ടെത്തി എഴുതണം കേട്ടോ. ആ വാക്യങ്ങൾ എഴുതാൻ തന്നു അല്ലേ ടീച്ചർ. ഒരു പദം തന്നിട്ടുണ്ടായിരുന്നു, അത് ഉപയോഗിച്ച് നിങ്ങളൊരു വാക്യം നിർമ്മിക്കണമെന്ന് പറഞ്ഞല്ലേ. വേറെയും ഒന്ന് രണ്ട് പദങ്ങൾ കൂടി തന്നില്ലേ. ആ പദങ്ങൾ വരുന്ന വാക്യങ്ങൾ പാഠപുസ്തകത്തിൽ നിന്ന് കണ്ടെത്തുകയും പുതിയ വാക്യങ്ങൾ നിങ്ങൾ നിർമ്മിക്കുകയും വേണം. നെഹ്റു ട്രോഫി വള്ളംകളിയെക്കുറിച്ചും ചുണ്ടൻ വള്ളങ്ങളെക്കുറിച്ചുമുള്ള വിശേഷങ്ങളൊന്നും ഇവിടെ തീർന്നിട്ടില്ല കേട്ടോ. ഇനിയും ധാരാളം വിശേഷങ്ങൾ ടീച്ചറിന് നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ അടുത്ത ദിവസം നേരിൽ കാണുന്നതുവരെയും എല്ലാവരും സുരക്ഷിതരായിരിക്കണം കേട്ടോ. ബൈ.